ഹായ് ഹലോ ഫ്രണ്ട്സ്, അമൈസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നറിയോ? ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് ആണ് ഞാനിന്ന് ഉണ്ടാക്കിയത്. ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സ് ആണ്. ഇതെന്താണെന്ന് കാണിച്ചു തരേ. കണ്ടോ? കഴിച്ചും കൂടി കാണിച്ചേ. എന്താണെന്നറിയോ? ഇത് നമ്മളെ കടച്ചക്ക വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ച് നല്ല ചിപ്സ് രൂപത്തിലാക്കി എടുത്തതാണ്. കണ്ടോ? നല്ല പൊരിഞ്ഞിരിക്കുന്ന സൂപ്പർ. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നറിയോ? കടച്ചക്ക അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയൊരു ഈ ഒരു ഷേപ്പിലൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്യാം. എന്നിട്ട് അത് വെളിച്ചെണ്ണ ചൂടാകുമ്പം അതിലോട്ട് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത്, പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മുരിഞ്ഞ് വരുമ്പോൾ അതിട്ട് കോരിയിട്ട് എടുത്ത് വെച്ചതാണ്. ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ടെന്ന്. നമുക്ക് വൈകിട്ട് ഇങ്ങനെ ചായയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാൻ ബെസ്റ്റ് സാധനമാണ്. കുഞ്ഞുമണിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. കുഞ്ഞുമണി എന്തൊക്കെയോ പറയുന്നുണ്ട്, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. അവളും ചെറിയ തോതിൽ യൂട്യൂബൊക്കെ പറയാറുണ്ട്. അതിപ്പോൾ പറഞ്ഞതാട്ടോ. യൂട്യൂബിൽ നമ്മൾ വേറെ ഇതിന്റെ വേറെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വേറൊരു ആന്റി ഇതേപോലെ ഉണ്ടാക്കാറുണ്ടെന്നൊക്കെ കുഞ്ഞുമണി പറയുന്നത്. ഇനി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറ. സബ്സ്ക്രൈബ് ചെയ്യണം പറ. അത് മാത്രം കിട്ടൂല, സബ്സ്ക്രൈബ് മാത്രം കിട്ടും. എന്നാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പം നമ്മളിത് കഴിച്ച് തീർക്കട്ടെ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.